അപ്പൊ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്ഥലം മേടിയിലേക്ക് സാധനം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടാബ് നമുക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഇതിന്റെ ബാറ്ററി നമ്മളൊന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആയത് തന്നെയാണെന്നാണ്. ഇതിന്റെ ചാർജിംഗ് ബോട്ട് എൻ്റെ അനിയൻ ഇതിനു മുമ്പേ നശിപ്പിച്ചിരുന്നു, കുത്തിപ്പൊട്ടിച്ച്. അപ്പൊ അങ്ങനെയാണ് ഇത് ഉപയോഗിക്കാതെ ഇരുന്ന് പിന്നെ വർക്ക് ചെയ്യാതെ കുറച്ചാളായിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതിന്റെ ബാറ്ററി ഏകദേശം വീർത്ത് വന്നു. ഇതിന്റെ ബാറ്ററി കംപ്ലൈന്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാറ്ററി ഇതാക്കാതെ എങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കാന്ന് നോക്കാം. ഇതിന്റെ ചാർജിംഗ് ബോട്ട് മാറ്റാൻ എനിക്കറിയാം, പക്ഷെ സാധനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മാറ്റാത്തത്. അപ്പൊ ഇത് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം എങ്ങനെയെങ്കിലും. ഈ ബാറ്ററിക്ക് വരും ഞാൻ തൽക്കാലം ഇപ്പൊ ഈ എന്റെ റിമോൺ കൺട്രോൾ ഹെലികോപ്റ്ററിന്റെ ബാറ്ററിയായി ഇത് കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കാം നമുക്ക്. അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സോൾഡറിംഗ് ഞാൻ ചൂടാക്കി എടുക്കണം. അപ്പൊ സോൾഡറിംഗ് ഞാൻ ചൂടാക്കി എടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഏകദേശം എന്റെ സോൾഡറിംഗ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സോൾഡറിംഗ് ഞാൻ ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിന്റെ വയറ് പതിയെ വിടിയിപ്പിച്ചെടുക്കാം. പോസിറ്റീവിന്റെ വയറാണ് ഇത്. ഇത് അൺസോൾഡർ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നെഗറ്റീവിന്റെ വയറും അൺസോൾഡർ ചെയ്തെടുക്കാം. അൺസോൾഡർ ചെയ്തെടുക്കാം. ഇപ്പൊ ഫ്രണ്ട്സ്, അൺസോൾഡർ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ബാറ്ററിന്റെ പോസിറ്റീവ് വയർ ഇതിന്റെ പോസിറ്റീവിലേക്കും നെഗറ്റീവ് വയർ നെഗറ്റീവിലേക്കും മദർ ബോർഡിന്റെ കണക്ട് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് കണക്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാനിപ്പോ തൽക്കാലം അതൊന്നും കാണിക്കുന്നില്ല, കാരണം എനിക്കിതൊന്നും വർക്ക് ചെയ്യിപ്പിച്ച് നിങ്ങളെ കാണിച്ചാൽ മതി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ഇത് വയർ അൺസോൾഡറും ചെയ്തിട്ടില്ല, നേരെ ഇതിങ്ങനെ സോൾഡർ ചെയ്ത് വെക്കാൻ പോകണമെന്ന് ഇതിൻ്റെ മുകളിൽ തൽക്കാലം. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, ഞാൻ ജസ്റ്റ് ഇവിടുത്തെ വയർ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയാണ് സോൾഡർ ചെയ്യുന്നത്. പോസിറ്റീവ് വയർ പോസിറ്റീവിലേക്കും കണ്ടു. ഇപ്പോൾ പോസിറ്റീവ് വയർ ഞാൻ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നെഗറ്റീവ് വയർ നെഗറ്റീവിലേക്കും ഇങ്ങനെ മദർ ബോർഡിൻ്റെ നെഗറ്റീവിലേക്കും ഇങ്ങനെ സോൾഡർ ചെയ്ത് കൊടുക്കാം. വയർ ഇത്തിരി അടുത്തടുത്താണ് ഈ മദർ ബോർഡിലെ കണക്ഷൻ തന്നെ. അപ്പം നിങ്ങളുടെ ഈ സാധനം ഒന്ന് ഇതായി പോവാതെ നോക്കണം കേട്ടോ, ഷോർട്ടാവാതെ നോക്കണം വയർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജസ്റ്റ് ഇങ്ങനെ തലയിരിച്ചെടുക്കാം ടാബ്, വയറ് സോൾഡർ ചെയ്ത് വിട്ടുപോകാതെ. അപ്പോൾ ഇവിടെ രണ്ട് ബട്ടണായിരിക്കും കാണുന്നത്. നമ്മൾ പുറത്തു നോക്കുമ്പോൾ ഈ രണ്ട് ബട്ടണും കാണുന്ന ഒരെണ്ണം റീസ്റ്റാർട്ട് ബട്ടണും പിന്നെ ഒരെണ്ണം പവർ ഓൺ ബട്ടണാണ്. അപ്പോൾ നമുക്ക് പവർ ഓൺ ബട്ടൺ തൽക്കാലം നെക്കി പിടിക്കാം. യാ ഫ്രണ്ട്സ്, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ടാബ് ഞാൻ വർക്ക് ചെയ്യുന്നു നോക്കിയതാണ്. സെറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഓൺ ആവട്ടെ, അത്ര നേരം ഇതാക്കാനുള്ള വെച്ചാൽ ഇതൊന്നും ഇതിനകത്തില്ല. പവർ ബൈ ആൻഡ്രോയിഡിന്ന് ഇത് കാണിക്കുന്ന സ്മാർട്ട് പീസിൻ്റെ ഇതാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നു നോക്കാം നമുക്ക്. ഞാൻ ഇത് ടോട്ടൽ ഓൺ ആയി കഴിഞ്ഞിട്ടാണ് കാണിക്കുകയുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഞാൻ ക്യാമറ കട്ട് ചെയ്യുകയാണ്. ഇപ്പൊ ഫ്രണ്ട്സ്, ഓൺ ആയി കഴിഞ്ഞപ്പോൾ തന്നെ കാണിക്കുന്നത് ബാറ്ററിക്ക് ചാർജ് കുറവാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഇത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കണ്ടോ, എല്ലാം വർക്കിംഗ് ആണ് ഫ്രണ്ട്സ്. ഇതിൻ്റെ എല്ലാം വർക്കിംഗ് ആണ്. ഇപ്പോൾ ക്യാമറ ഞാൻ ഒന്ന് എടുത്ത് നോക്കിയെന്നുള്ളൂ. ഇനി പാട്ട് സ്പീക്കറൊക്കെ വർക്കിംഗ് ആണെന്നൊക്കെ ചെക്ക് ചെയ്യണം. വൈഫൈ നെറ്റ്വർക്ക് അവൈലബിൾ, അത് ഇവിടുത്തെ വൈഫൈ അവൈലബിൾ ആണെന്ന് കാണിക്കുന്നതാണ്. കുഴപ്പമില്ല. അതേപോലെ തന്നെ കുറേ ഇത് കാണിക്കുന്നുണ്ട് ഇതിനകത്ത് ഫ്രണ്ട്സ്. ഈ ഇനി നമുക്കിത് പെട്ടെന്ന് ഇതേപോലെ ഇതാ കണ്ടു, ഗ്യാലറി ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ഇത്തിരി സ്ലോ ആയിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളൂ. എനിക്ക് സ്വല്പം മ്യൂസിക് കേൾക്കാം അല്ലേ. എൻ്റെ അനിയൻ പറയുന്ന ഗെയിം വെക്കാനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതില് ആ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കാക്കാൻ്റെ പെൻ ഡ്രൈവിൽ നിന്ന് വെറുതെ ഇങ്ങനെ കയറ്റി വെച്ച കുറേ പാട്ടാണ്. എൻ്റെ അനിയൻ പറഞ്ഞിട്ട്